ഫ്രണ്ട്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ആ സ്വെറ്റർ ചെയ്തല്ലോ അത് എൻ്റെ ഒരു ഡോളിൽ ഞാൻ അത് ഇട്ട് വെച്ചിട്ടുണ്ട് സോ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ബിക്കോസ് ഞാൻ ഉടനെ തന്നെ അതൊന്ന് ആ അതേപോലത്തെ ഒരു വീഡിയോ കാണിക്കണം എന്ന് വിചാരിച്ചതായിരുന്നു പക്ഷേ ഡോളിനെ കാണാനില്ലായിരുന്നു കാരണം എന്താണെന്നറിയോ എൻ്റെ മോള് ഡോളിനെ കുളിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടേ ഇങ്ങനെ ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട് അഴുക്ക് പുരണ്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് സെറിലാക്ക് കുടിച്ചതിൻ്റെയും ഇത് പൊട്ടൊക്കെ ഇട്ട് വെച്ച് അതിനടുത്ത ദിവസം കുളിപ്പിക്കണ്ടേ അപ്പോൾ അതിന് മുഖത്ത് അഴുക്കൊക്കെ ഉണ്ടാക്കി വെച്ചതാ പെയിൻ്റ് അടിച്ചും എന്തായത് സ്കെച്ച് പെന്നൊക്കെ വെച്ച് പൊട്ട് വരച്ചിട്ടൊക്കെ അപ്പോൾ അവൾ പേടിച്ചിട്ട് അത് അങ്ങ് അകത്ത് എവിടെയോ കൊണ്ട് വെച്ചതായിരുന്നു പിന്നെ പിന്നീടാ പറഞ്ഞത് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പിന്നെ കാര്യം പറഞ്ഞപ്പോൾ അവൾ അതൊന്ന് എടുത്തു തന്നു അതുകൊണ്ടാണ് ഒന്ന് ഡിലേ ആയത് സോ ഞാൻ ഈ ഡോളിൽ ആ സ്വെറ്റർ ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട് അപ്പോൾ അതെങ്ങനെയുണ്ടെന്നൊന്നും നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം ഇതിപ്പോൾ ഞാൻ എൻ്റെ ഈ ഡോളിനെ ഒന്ന് കിടത്തി വെച്ചിരിക്കുകയാണ് ഈ ഡോളിൻ്റെ ലെങ്ത്ത് 17 സെൻറ്റിമീറ്റേഴ്സ് ഉണ്ടായിരുന്നു ഞാൻ 17 ഇഞ്ചസ് സോറി ഞാനതൊന്ന് മെഷർ ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്രം ഹെഡ് ടു ടോ 17 ഇഞ്ചസ് ഉണ്ട് സോ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് ആ കോളർ ബട്ടൺ ഇപ്പോൾ കോളറിൻ്റെ ഇതിൽ ഇത് ടൈറ്റായിട്ട് കിടക്കുമെന്ന് പറഞ്ഞില്ലേ അത് ഇങ്ങനെയാണ് ഉണ്ടാവുക മുട്ടറ്റം വരെ ഏതാണ്ട് ഉണ്ട് ചെറുതായിട്ട് ഇത് മുട്ടൊന്ന് കാണും ബട്ട് സ്റ്റിൽ ഓൾമോസ്റ്റ് ക്ലോ കവേർഡ് ആണ് ഇത് പിന്നെ കൈയുടെ ലെങ്ത്ത് ഇവിടെയാണ് ആ ഡോളിൻ്റെ ആ കൈയുടെ ലെങ്ത്ത് ഉള്ളത് സോ ഇത്രയും ഭാഗം ബാക്കിയുണ്ട് കേട്ടോ സ്ലീവ്സും ഒരു 2-3 റോസും ബാക്കിയുണ്ട് സോ ഇനിയിപ്പോൾ ഒരു കൈ ഇങ്ങനെ മുകളിലാക്കി വെച്ചിട്ടുണ്ട് നിങ്ങൾക്കതൊന്ന് കാണിച്ചു തരാനായിട്ട് സോ ഇത്രത്തോളം എനിക്ക് പുറകോട്ട് ചെയ്യണം ഒരു ജനിച്ച കുഞ്ഞിൻ്റെ ഒരു സാമാന്യം ഇത് നമുക്കറിയാമല്ലോ സോ ജസ്റ്റ് എങ്കിലും ഒരു ഡെമോൺസ്ട്രേഷൻ കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് സോ ഇത്രയും ഉണ്ട് എനിക്ക് എൻ്റെ ഈ ഡോള് അത് അടുത്ത ട്യൂട്ടോറിയലിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസാണ് ഇവിടെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് ഓക്കെ സോ പിന്നെ എന്താണ് ഈ ബട്ടൺസ് ഞാനൊരു 4-5 തവണ ഇതൊന്ന് റിമൂവ് ചെയ്ത് ഇട്ട് നോക്കി അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ ആ ടെൻഷൻ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് സോ കുറച്ച് ഫിക്സ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത് അത്ര ഷേക്കി അല്ല നിങ്ങൾക്കത് കാണാൻ പറ്റും ആ ഹോൾസും അത് നമ്മൾ ട്യൂട്ടോറിയൽ കണ്ട അതേപോലത്തെ ആ 1 ഹോൾ വെച്ച് ചെയ്തിട്ടില്ലേ അത് നല്ല പാകമായിട്ടുണ്ട് ഒത്തിരി ലൂസൊന്നുമല്ല ഇങ്ങനത്തെ ഈ ടൈപ്പ് ഓഫ് ബട്ടൺ കടത്തി വിടാനായിട്ട് സാമാന്യം നല്ലൊരു ആ ഒരു 1 സ്റ്റിച്ചിൻ്റെ ഇത് മാത്രം മതിയായിട്ടുണ്ട് പിന്നെ വേറെ ഗ്യാപ്സൊന്നും അങ്ങനെ കാണുന്നില്ല അതൊക്കെ ഞാൻ ഒന്ന് നോക്കിയതായിരുന്നു ഇത് എന്തിനാ ഞാൻ ഇതിന് ഇത്ര ഒരു ഡീപ്പ് ഒരു ഇൻഡെപ്ത് ഇത് പറയുന്നതെന്ന് വെച്ചാൽ ഞാനും ഇത് ആദ്യമായിട്ടാണ് ഒരു സ്വെറ്റർ ചെയ്യുന്നത് അത് ഇത്രത്തോളം ഇതിൻ്റെ ഔട്ട്കം എന്ന് പറയുന്നത് ഇത്ര ഭംഗിയായിട്ട് വരും എന്നുള്ളത് ഞാനും പ്രതീക്ഷിച്ചതല്ല സോ അതെന്തായാലും എനിക്ക് ഇങ്ങനത്തെ ഒരു കുഞ്ഞ് ഐ മീൻ സോറി ഇങ്ങനത്തെ ഒരു ഡോളിലിട്ട് കാണിക്കാൻ പറ്റിയതിൻ്റെ ഒരു സന്തോഷം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പിന്നെ ഇനി ഞാൻ ഇതിനെ ഒന്ന് ഈ ഡോളിനെ ഒന്ന് ഇരുത്തിയിട്ട് കാണിക്കാം അപ്പോൾ ഒരു ഡിഫറെൻറ്റ് വ്യൂ ഒരു ഐഡിയ കൂടെ കിട്ടുമല്ലോ സോ ഇതാണ് എൻ്റെ ഈ സ്വെറ്റർ ട്യൂട്ടോറിയലിൻ്റെ ഒരു ഔട്ട്കം എന്ന് പറയുന്നത് പിന്നെ വേറെ എന്താ എനിക്കിതിൽ പറയാനുള്ളത് ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബേസിക് സ്റ്റിച്ചസ് മാത്രമേ ഉള്ളൂ പിന്നെ നിങ്ങൾക്ക് സൈസ് ഇത് ഇൻക്രീസ് ചെയ്യണം എന്നുള്ളതാണെങ്കിൽ സ്റ്റിച്ചസിൻ്റെ കൗണ്ട് അതായത് നമ്മുടെ ഈ എന്താ പറയുക ഫൗണ്ടേഷൻ സ്റ്റിച്ചസ് ഇടൂലെ നമ്മളിവിടെ ആ ഫൗണ്ടേഷൻ സ്റ്റിച്ചസിൻ്റെ നമ്പർ ഇൻക്രീസ് ചെയ്യുക ചെയ്തതിന് ശേഷം വർക്ക് ചെയ്ത് തുടങ്ങുക അത് എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ കുറേ പേര് എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു യാൺസിൻ്റെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻ പിന്നെ എന്താണ് ഹൂക്സ്
അങ്ങനത്തെ അതിനകത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെന്തായാലും ഇനി ബേസിക് സ്റ്റിച്ചസ് ഒക്കെ പഠിച്ചു, അതിൽ കുറച്ച് ക്യൂരിയസ് മാതിരിയൊക്കെ ചെയ്തു നോക്കി, ഇപ്പോൾ ഒരു ഡ്രസ്സ് വരെ നമ്മൾ ചെയ്തു നോക്കി വിത്ത് ബേസിക് സിമ്പിൾ സ്റ്റിച്ചസ് ഇട്ടിട്ടേ, സിംഗിൾ ക്രോഷേ ആൻഡ് ഡബിൾ ക്രോഷേ വെച്ച് നമ്മളിങ്ങനെ ചെയ്തു. അപ്പോൾ ഇനി അടുത്തത് അഡ്വാൻസ്ഡ് സ്റ്റിച്ചസ് നമുക്ക് പഠിക്കാം. പഠിച്ചിട്ട് അതിന് അത് ആ അഡ്വാൻസ് സ്റ്റിച്ചസ് യൂസ് ചെയ്തിട്ട് നമുക്ക് എന്താ പേഴ്സസ്, പിന്നെ എന്താ ഹാൻഡ് ബാഗ്, അതേപോലെ വേറെ എന്തൊക്കെയുണ്ട്, കുഷൻ കവർ ഉണ്ട്, അങ്ങനത്തെ പലതും ഉണ്ടല്ലോ. നമുക്കപ്പോൾ അതൊക്കെ അങ്ങനെ പഠിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. സോ അപ്പോൾ അതിന് അത് അതിൻ്റെ ഒരു തിരക്കിലും കൂടെയാണ് ഇപ്പോൾ ഞാനുള്ളത്. ഓക്കെ, അതിൻ്റെ കൂടെ ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ സർക്കംഫറൻസ്, നമ്മുടെ ഈ തൊപ്പിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ഹെഡ് സർക്കംഫറൻസ്, അതുപോലെ ഇനിയിപ്പോൾ നമ്മൾ ഷൂസൊക്കെ ഇതിന് മുമ്പൊരു ട്യൂട്ടോറിയൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടു അതേപോലെ ഷൂസിൻ്റെ ഡൈമെൻഷൻസ്, ഉടുപ്പിൻ്റെ ഡൈമെൻഷൻസ്, ഇങ്ങനെയൊക്കെ കുറേ ഇപ്പം നമ്മൾ നെറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറേ നമുക്കങ്ങ് കിട്ടും. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ ഒരു തിരക്കിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിനൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ട്യൂട്ടോറിയൽ, ട്യൂട്ടോറിയൽ അല്ലെങ്കിൽ ട്യൂട്ടോറിയൽസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം അത് എല്ലാവർക്കും ഉപകാരമാകും. അതുപോലെ ഈ ഹൂക്സിൻ്റെ കൺവേർഷൻസ് ഒക്കെ ഉണ്ട്, അത് അത് കൺഫ്യൂഷനൊക്കെ ആകും ചിലർക്ക്, ചിലർക്കല്ല മിക്കവാറും എല്ലാവർക്കും അങ്ങനെ കൺഫ്യൂഷൻസൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഞാനും അത് കൂടുതൽ അങ്ങ് അറിയാൻ ശ്രമിക്കുകയാണ് ആ ഹൂക്സിനെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷനൊക്കെ. അപ്പോൾ എനിക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ ഞാൻ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ വഴിയാണ് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുമല്ലോ. പിന്നെ അതുപോലെ ഇടയ്ക്ക് ഞാൻ എങ്ങാണ്ട് ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, മലയാളം ചാനലാണെന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷിലാണല്ലോ കൂടുതലും പറയുന്നതെന്നുള്ളത്. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഈ നിങ്ങൾ എന്ത് ചാനൽ നോക്കിക്കഴിഞ്ഞാലും അതിൽ ഈ ക്രോഷേ എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിന് ഇപ്പം യാൺ ഓവർ ദ ഹുക്ക് തന്നെയാണ്. അപ്പോൾ അത് മലയാളത്തിൽ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നൂല് ഹൂക്കിൻ്റെ മേളിലൂടെ ഇങ്ങനെ കൊണ്ടുവരും. എനിക്ക് പെട്ടെന്ന് ആ ഒരു ഇത് കിട്ടത്തില്ല, ഞാൻ നമ്മൾ ആ ഇത് ചെയ്തു പോകുന്നതിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ്. അത് അതിപ്പോൾ ഞാൻ വെറുതെ ഓറലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷനാകും, പക്ഷേ ഞാൻ ക്ലിയറായിട്ട് എൻ്റെ വീഡിയോയിൽ അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണിക്കുന്നുണ്ട്, കുറേ റെപ്പറ്റീഷൻസും കാണിക്കുന്നുണ്ട്. ആ ടെക്നിക്കിന് അങ്ങനെയാണ് പറയുക, യാൺ ഓവർ ദ ഹുക്ക് എന്നാണ് പറയുക. കാരണം നിങ്ങൾ പാറ്റേൺസൊക്കെ പഠിക്കുമ്പോൾ അവിടെ മലയാളത്തിലോ തമിഴിലോ ഹിന്ദിയിലോ ഒന്നും ആയിരിക്കത്തില്ല ചിലപ്പോൾ പാറ്റേൺസിലൊക്കെ ഇങ്ങനെ മെൻഷൻ ചെയ്യുന്നത്. ഞാൻ കണ്ടിട്ടുള്ള മോസ്റ്റ് ഓഫ് ദി പാറ്റേൺസും ഇംഗ്ലീഷും വേറെ പല ലാംഗ്വേജിലും ഒക്കെയാണ്. ഫോർ എക്സാമ്പിൾ സ്പാനിഷ് ആണെന്ന് തോന്നുന്നു, അതിൽ പുൻടോസ് എന്നാണ് പറയുന്നത്, അതെന്താണെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. കഡീനാസ് എന്ന് പറയും, അത് ചെയിനാണ്. അപ്പോൾ എനിക്ക് മലയാളത്തിൽ അതിനെന്താ പറയാന്നുള്ളത് എനിക്ക് അറിയത്തില്ല. അപ്പം ഞാനത് കോമൺ ആയിട്ട് എല്ലാവരും പറയുന്ന ആ ഒരു ഇംഗ്ലീഷ് ഇതിലാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ പർപ്പസ്ലി അല്ല ഞാൻ ആ ഇംഗ്ലീഷ് തന്നെ അവിടെ കൊണ്ടുവരണം എന്ന് ഉദ്ദേശിച്ചത്. അത് ആ ചെയ്തു പോകുന്നതിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ് ആ ഇംഗ്ലീഷ് വേർഡ്. എനിക്കും ചില സമയം എന്താണ് ആ പർട്ടിക്കുലർ ടേമിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഞാൻ സ്ട്രഗിൾ ചെയ്യാറുണ്ട് മലയാളത്തിൽ ഇങ്ങനെ പറയുമ്പോൾ. അത് നിങ്ങൾ എൻ്റെ ട്യൂട്ടോറിയൽ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒത്തിരി വെള്ളി വീഴുന്ന കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടാവും. സോ പർപ്പസ്ലി അല്ല ഞാനതങ്ങനെ ചെയ്യുന്നത്, ആ ടേം അത് അങ്ങനെയാണ്, അതുകൊണ്ടാണ്. പിന്നെ എങ്കിലും ഞാൻ കൂടുതൽ ശ്രമിക്കാം മലയാളം ടേംസ് തന്നെ കൊണ്ടുവരാം എന്ന് വരാനുള്ളത്. അപ്പോൾ എന്തായാലും ആ ഒരു ഇതിലേക്ക് എന്നെ ഒന്ന് ക്ഷമിക്കുക, പർപ്പസ്ലി അല്ല ഞാനത് ചെയ്യുന്നത്. പിന്നെ വേറെ എന്താ പറയുകയെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമുക്ക് അഡ്വാൻസ് സ്റ്റിച്ചസാണ് ഞാനിനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടെക്നിക്സിൻ്റെയൊക്കെ ഉള്ള വീഡിയോസൊക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ പുതിയ ട്യൂട്ടോറിയൽസ് നമുക്ക് കണ്ടുമുട്ടാം. പിന്നെ അതുപോലെ പാറ്റേൺസ് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് പറഞ്ഞു തരാം. ഒരു റിട്ടേൺ, ഒന്നോ രണ്ടോ റിട്ടേൺ പാറ്റേൺസ് എങ്ങനെയാണ് റീഡ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ ട്യൂട്ടോറിയലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് സാധാരണ റിട്ടേൺ പാറ്റേൺസ് ഉണ്ടാവുക. പിന്നെ ഞാൻ ആ സബ്സ്ക്രൈബർ ഓർ വ്യൂവർ ഉദ്ദേശിച്ചത് ഡയഗ്രമാറ്റിക് പാറ്റേൺ ആണെന്ന് തോന്നുന്നു, അത് ഞാൻ എന്തായാലും പറഞ്ഞു തരാം. നമുക്ക് അറിയാവുന്ന പാറ്റേൺസ് ചെയ്ത് നോക്കിയിട്ട്
ചെയ്തു നോക്കാൻ വേണ്ടിയുള്ള ആ സിമ്പിൾ ഡയഗ്രമാറ്റിക് പാറ്റേൺ തൊട്ട് നമുക്ക് അത് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. സോ അത് ഞാൻ എന്തായാലും പറഞ്ഞു തരാം. സോ അങ്ങനത്തെ ആക്ച്വലി കണ്ടോ, ഞാൻ എൻ്റെ ഇങ്ങനത്തെ ഈ എൻ്റെ ഈ ബുക്കിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുക എന്തൊക്കെ ടൈപ്പ് ട്യൂട്ടോറിയൽസ് ചെയ്യണം എന്നുള്ളത്, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ അതങ്ങ് മറന്നുപോകും. ഇതിന് മുമ്പ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ആ ബുക്ക് വീട് ഷിഫ്റ്റ് ചെയ്ത സമയത്ത് കളഞ്ഞുപോയി. സോ ഞാൻ ഇപ്പോൾ നിങ്ങളുടെ ഈ കമൻസും അല്ലെങ്കിൽ റിക്വസ്റ്റ് ഒക്കെ ഇങ്ങനെ വായിക്കുന്ന കൂട്ടത്തിൽ ഞാനത് നോട്ട് ചെയ്ത് വെക്കാറുള്ളതാണ്. അപ്പോൾ എന്തായാലും അത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാനതൊക്കെ ചെയ്തു തരാം. പിന്നെ ആരോ ഒരു സബ്സ്ക്രൈബർ ഓർ വ്യൂവർ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പേഴ്സ് ഉണ്ടാക്കി തരാമോ, പേഴ്സിനെ പറ്റിയിട്ടുള്ള ഒരു ട്യൂട്ടോറിയൽ ചെയ്യാമോ എന്നുള്ളത്. ആ പേഴ്സിന് ഉള്ള ട്യൂട്ടോറിയൽ എന്തായാലും ഇപ്പോൾ ഈ സിംഗിൾ ക്രോഷേ, ഡബിൾ ക്രോഷേ ഓർ ട്രിപ്പിൾ ക്രോഷേയിൽ വെച്ച് നമ്മൾ കുറച്ചൊക്കെ ഇങ്ങനെ ചെയ്ത് പഠിച്ചല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച എന്താണെന്ന് വെച്ചാൽ നമുക്ക് അഡ്വാൻസ് സ്റ്റിച്ചസ് പഠിക്കാം. കുറേ സ്റ്റിച്ചസ് ഉണ്ട്. അപ്പോൾ ആ സ്റ്റിച്ചസ് പഠിക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ഇതുപോലത്തെ പുതിയ ഓരോരോ പേഴ്സ് അല്ലെങ്കിൽ എന്താ ബാഗ് അങ്ങനത്തെ ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ, കുഷൻ കവേഴ്സ് അങ്ങനത്തെയൊക്കെ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഉടുപ്പിലും അതൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വലിയ ഉപകാരമായിരിക്കുമല്ലോ. അത് കുറേ ഒരു വലിയൊരു പ്രോജക്റ്റ് ആകുമ്പോൾ നിങ്ങൾക്കും ആ സ്റ്റിച്ചസ് ചെയ്ത് നിങ്ങൾക്ക് അതൊരു പരിചയം ഉണ്ടാകും, പിന്നെ നിങ്ങൾക്ക് ആ ഒരു പ്രോഡക്റ്റ് കയ്യിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അത് അങ്ങനത്തെ പോലത്തേത് പുതിയ അല്ലെങ്കിൽ അഡ്വാൻസ് സ്റ്റിച്ചസ് ചെയ്തിട്ട് നമുക്കതിൽ നിന്ന് അങ്ങനെ പഠിക്കാം. സോ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഞാൻ മിക്കവാറും വീക്കെൻഡ്സിലായിരിക്കും ഞാനിങ്ങനെ ട്യൂട്ടോറിയലൊക്കെ ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ നോക്കുന്നത്, അപ്പോഴായിരിക്കും എനിക്ക് കുറച്ച് സമയം കിട്ടുന്നത്. ഇപ്പോൾ പിള്ളേർക്കൊക്കെ സ്കൂള് ഓൺലൈനിലൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്, അപ്പോൾ അവരെ ഇരുത്തി പഠിപ്പിക്കുകയും വേണം. അവരെന്നെ ചിലപ്പോൾ വീഡിയോസ് ചെയ്യാൻ സമ്മതിക്കത്തോ ഇല്ലേ, അവർക്ക് അപ്പോൾ കുറേ ഡൗട്ട്സ് വരും, അങ്ങനത്തെയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് മിക്കവാറും വീക്കെൻഡ്സിലായിരിക്കും എനിക്ക് ട്യൂട്ടോറിയൽ ചെയ്യാൻ സമയം കിട്ടുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനത്തെ ട്യൂട്ടോറിയൽസൊക്കെ ചെയ്ത് എഡിറ്റിംഗ് അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ഡിലേ എൻ്റെ പക്കൽ നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, പർപ്പസ്ലി അല്ല ഡിലേ ഉണ്ടാവുക. ഇടയ്ക്ക് കുറേ ഒരു ലോങ് എന്താ പറയുക ഒരു ആബ്സെൻസ് ഉണ്ടായിരുന്നു എൻ്റെ സൈഡിൽ നിന്ന്, അതിൻ്റെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് വരാൻ പറ്റാതെ എന്നുള്ളത്. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ നോക്കണം എനിക്ക്. സോ എന്തായാലും ഇതുവരേക്കും എൻ്റെ കൂടെ ഇരുന്ന് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സ്ക്കും എൻ്റെ അകം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുക കേട്ടോ. കാരണം എന്നെ വിശ്വസിച്ച് കുറേ പേര് ഈ ട്യൂട്ടോറിയലൊക്കെ പഠിക്കുന്നുണ്ട്, അതിനെ പറ്റിയിട്ടുള്ള ഫീഡ്ബാക്ക് എനിക്ക് മെയിൽസിൽ കിട്ടാറുണ്ട്, കമൻസിൽ കിട്ടാറുണ്ട്. അപ്പോൾ ഐ ആം റിയലി എക്സ്പ്രസിങ് മൈ ഗ്രാറ്റിറ്റ്യൂഡ് ടു യു ഓൾ ഓഫ് യു. നിങ്ങളിങ്ങനെ ഓരോന്നും പറയുമ്പോൾ ഇറ്റ് ഈസ് ആക്ച്വലി എന്താ പറയുക എന്നെ ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുക ചെയ്യുന്നത്. സോ ഞാനും കുറേ ഇരുന്നൊക്കെ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആക്ച്വലി പഠിക്കാനും പഠിപ്പിക്കാനും എനിക്ക് വലിയ താല്പര്യമുള്ളൊരു കൂട്ടത്തിലാണ്, അതുകൊണ്ട് തന്നെയാണ് മെയിനായിട്ട് ഞാൻ എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതും തന്നെ. സോ എന്തായാലും നിങ്ങൾ വിഷമിക്കേണ്ട, ഞാനൊരു 5-6 പേജിലായിട്ട് ഞാനിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതെന്നുള്ളതൊക്കെ. സോ നമുക്ക് ഇനി വീണ്ടും ഇതുപോലത്തെ ട്യൂട്ടോറിയൽസിൽ കാണാം കേട്ടോ. സോ ബൈ, ടേക്ക് കെയർ. എല്ലാവരും സുഖമായിട്ട് എന്നാണ് ഉദ്ദേശിച്ചത്, സേഫായിട്ട് വീട്ടിലിരിക്കുക കേട്ടോ. ഹാപ്പി ക്രോഷേയിങ് ആൻഡ് സ്റ്റേ ബ്ലെസ്ഡ്. ബൈ ഫ്രം യാണുമെൻസ്. ബൈ, സീ യു സൂൺ.